അയ്യൻകുന്ന് പഞ്ചായത്തിലെ ഏഴാം കടവ് പാലം പണിയാൻ രണ്ടു വർഷം പൂർത്തിയായ പാലത്തിലൂടെ യാത്ര ചെയ്യാൻ അപ്രോച്ച് റോഡിനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോഴും നാട്ടുകാർ. പ്രളയത്തിൽ തകർന്ന അയ്യൻകുന്ന് പഞ്ചായത്തിലെ ഉരുപ്പുംകുറ്റി ഏഴാം കടവ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് രണ്ടു വർഷമായെങ്കിലും അപ്രോച്ച് റോഡിനുള്ള കാത്തിരിപ്പിലാണ് നാട്ടുകാർ. പ്രളയത്തിനു മുൻപ് കുണ്ടൂർപ്പുഴയ്ക്ക് കുറുകെ പൈപ്പ് പാലമായിരുന്നു. 2018 പ്രളയത്തിൽ പാലം പൂർണ്ണമായും ഒഴുകിപ്പോയി. തുടർന്ന് സണ്ണി ജോസഫ് MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 45 ലക്ഷം രൂപ അനുവദിച്ചു. 2019 ജനുവരിയിൽ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. നിർമ്മാണത്തിനിടയിൽ പല വിവാദങ്ങളും ഉണ്ടായതിനെ തുടർന്ന് ഏറെ നാൾ പാതിവഴിക്കിട്ട പാലം ജനങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് വീണ്ടും പുനരാരംഭിച്ചത്. തട്ടുപൊളിച്ചപ്പോൾ പാലത്തിന്റെ അടിത്തട്ടിൽ കമ്പി ഉൾപ്പെടെ കാണപ്പെട്ടതും വലിയ വാർത്തയായിരുന്നു. ഈ തകരാറുകൾ പരിഹരിച്ചെങ്കിലും പാലത്തൂടെയുള്ള ഗതാഗതം ഇനിയും സാധ്യമായില്ല. അപ്രോച്ച് റോഡ് നിർമ്മിക്കാത്തതാണ് കാരണം. ഫണ്ടില്ലെന്നാണ് ബന്ധപ്പെട്ടവരുടെ വാദം. എന്നാൽ പാലവും അപ്രോച്ച് റോഡിനും ഉൾപ്പെടെയാണ് 45 ലക്ഷം രൂപ അനുവദിച്ചതെന്ന് പാലം സന്ദർശിച്ച സണ്ണി ജോസഫ് MLA പറഞ്ഞു. പലവട്ടം വിളിച്ചിട്ടാണ് ഇത്രയെങ്കിലും ആക്കുന്നത്. ബാക്കി കൂടി പൂർത്തീകരിക്കാൻ എന്തു വേണം? വലിയൊരു എമൗണ്ട് അനുവദിക്കാൻ കാശില്ല. എന്നാൽ എങ്ങനെ ഇത് ഈ പാലം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്നതിനെ കുറിച്ചാണ് ചർച്ച വേണ്ടത്. എഞ്ചിനീയർമാരെ നമുക്കൊന്നുകൂടി വിളിച്ചു കൂട്ടാം. പഞ്ചായത്ത് മെമ്പറും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാം എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒന്ന് വന്നിത് കണ്ടത്. ഇനി എഞ്ചിനീയർമാരെ കൂടെ വിളിച്ച് ഒന്നുകൂടി വന്ന് കണ്ട് ഇതിൻ്റെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാൻ ആലോചിക്കും. പ്രവൃത്തിയുടൻ പൂർത്തിയാക്കണമെന്ന് വാർഡ് മെമ്പറും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 5 വർഷമായി ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ട്. ഇത് ഈ പ്രദേശത്തെ ഇതിൻ്റെ ഗുണഭോക്താക്കൾ ഇവിടെ ഇത് ഈ ആവശ്യമുള്ള ഈ ജനങ്ങളുടെ ക്ഷമയെ അങ്ങേയറ്റം പരിഹസിക്കുക എന്ന് പറയുന്ന ഒരു തരത്തിലായിപ്പോയി ഇതിൻ്റെ നിർമ്മാണം. ഇതിൻ്റെ ഈ വർക്കെടുത്ത കോൺട്രാക്ടർ തികച്ചും നിരുത്തരവാദപരമായിട്ടാണ് ഇത് പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരാറുകാരന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രത്യക്ഷ സമരത്തിനും ഒരുങ്ങുകയാണ് നാട്ടുകാർ. ന്യൂസ് ബ്യൂറോ, ഇരിട്ടി.